സഹനത്തിൻ്റെ ഇരുണ്ട രാത്രിയിൽ സാക്ഷാൽ സ്വർഗം ദർശിച്ച യോഹന്നാൻ ക്രൂസിനെ കുറിച്ച് ഒരു വാക്ക്. സ്പെയിനിൽ ആവിലായിൽ നിന്നും 24 മൈലുകൾ വടക്കു പടിഞ്ഞാറായി വസിച്ചിരുന്ന കോടീശ്വര കുടുംബത്തിൽപ്പെട്ട ഗോൺസാലോ തികച്ചും ദരിദ്രയായ കത്തലീനായെ വിവാഹം ചെയ്തതുമൂലം തൻ്റെ കുടുംബത്തിൽ നിന്നും അടിച്ച് പുറത്താക്കപ്പെടുന്നതാണ് ഈ പവിത്ര ചരിത്രത്തിൻ്റെ തുടക്കം. വിവാഹത്തോടെ തികച്ചും ദരിദ്രരായി തീർന്ന അവരുടെ ദാമ്പത്യവല്ലരിയിൽ മൂന്നാമനായി പിറന്നു ജോൺ. അപ്പൻ്റെ മരണശേഷം കണ്ണീരിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പാനപാത്രം നുകരുവാനായിരുന്നു ആ പാവം കുഞ്ഞിൻ്റെ വിധി. ആ മഹാസങ്കടങ്ങളാകട്ടെ അവനെ കുരിശിലേക്ക് നോക്കുവാൻ പഠിപ്പിച്ചു. അവൻ സന്യാസം വരിച്ചു. എരിയുന്ന തീക്കട്ടയാം ദൈവമേ നിറയട്ടെ എൻ്റെ ഹൃദയം സ്നേഹത്താൽ, തവ സ്നേഹം ജ്വലിച്ചിടട്ടെ, മറക്കട്ടെ മറ്റെല്ലാം, മനസ്സിൽ നീ മാത്രം, നീ മാത്രം, നീ മാത്രം. എന്നാൽ അവിടെയും അധികാരികളാൽ തെറ്റിദ്ധരിക്കപ്പെട്ട് സന്യാസാശ്രമത്തിൻ്റെ ജയിലിൽ ഇരുട്ടുമുറിയിൽ ചമ്മട്ടിയിൽ നിന്നും കടുത്ത മുറിവുകൾ ഏറ്റുവാങ്ങുമ്പോൾ ക്രൂശിതനോട് പറഞ്ഞറിയിക്കാനാവാത്തൊരു ദിവ്യപ്രണയത്താൽ അവൻ ജ്വലിച്ചു. ചോരവാർന്ന മുറിവുകൾ ഓരോന്നും തൻ്റെ പ്രാണപ്രിയൻ വച്ചു നീട്ടിയ പുണ്യസമ്മാനങ്ങളായി ജോൺ കരുതി. യേശയ്യായും ഹോസിയായും ദിവ്യ സ്വപ്നങ്ങളിൽ മണവാളനായ ദൈവത്തിൻ്റെ മുഖം കണ്ടു. പാലിൽ കുളിച്ച് തൂവലൊതുക്കിയ അരിപ്രാവിനെ പോലെ ആ മഹാപ്രണയം ഉത്തമഗീതത്തിൻ്റെ വഴിത്താരയിലും ചിറകു വിരിച്ചു നിൽക്കുന്നു. ആത്മാവിനെ കത്തിച്ചു കളയാതെ എരിയിക്കുന്ന ഈ ആധ്യാത്മിക ജ്വാലയറിയുമ്പോൾ ആത്മാവ് തുടിക്കുന്നു. ഓ സ്നേഹജ്വാലയെ, നീ എപ്പോഴും എൻ്റെ ആത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു. സ്നേഹലില്ലികൾ പൂക്കുന്ന ആത്മാവിൻ്റെ താഴ്വാരങ്ങളിൽ സൂര്യതേജസ്സോടെ നിൽക്കുന്ന ദിവ്യപ്രിയനെ നോക്കി കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ വിതുമ്പി. ഓ എൻ്റെ ദിവ്യപ്രിയ, എൻ്റെ പ്രാണസാനുക്കളിൽ നിന്ന് ഒരു മാത്ര പോലും അങ്ങ് മറഞ്ഞു മാറി നിൽക്കുകയും അരുത്. എൻ്റെ ഇടനെഞ്ചിൻ്റെ ഇരുണ്ട രാത്രികളിൽ എനിക്ക് നിന്റെ സൂര്യ തേജസ് മതി, അതുമാത്രം. സ്നേഹം അത് അന്നും ഇന്നും എന്നും സഹനത്തിലൂടെ മാത്രമെന്ന് ജോൺ നമ്മെ പഠിപ്പിക്കുന്നു. ഉച്ചവെളിച്ചത്തേക്കാൾ തീർച്ചയായി ആ രാത്രി അവനെ നയിച്ചു. 1000 അഗ്നിദീപങ്ങളെ എന്നതിനേക്കാൾ ആ ഇരുണ്ട രാത്രിയെ അവൻ പ്രണയിക്കുകയും ചെയ്തു. ആത്മീയ സഹനത്തിൻ്റെ ആ ഇരുണ്ട രാത്രി അങ്ങനെ പ്രകാശധാരയായി പ്രിയനിൽ അലിഞ്ഞു ചേരുന്ന പുണ്യനിമിഷങ്ങളുമായി.